പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും AR ഹോം ടെക് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതും ഒരു ട്രിമ്മറാണ്. ഒരു ട്രിമ്മർ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അത് ചാർജിങ് സെക്ഷനിൽ കംപ്ലൈൻറ്റ് അതെങ്ങനെ പരിഹരിക്കുന്നത് എന്നായിരുന്നു. ഇത് എലോറ എന്നൊരു കമ്പനിയുടെ നല്ല ഒരു ട്രിമ്മറാണ്. അത്യാവശ്യം വിലയുള്ള ട്രിമ്മറാണ്. ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണമെന്ന് ഉറപ്പെടുത്തുകയാണ്. ഇതിൽ ചാർജ് കയറുന്നില്ല, വർക്കും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ പരിഹരിക്കുന്ന വീഡിയോകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്കിത് അഴിക്കാം. ഓരോ ട്രിമ്മറും ഓരോ ടൈപ്പിലായിരിക്കും അതിൻ്റെ ഫിറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളൊന്ന് ട്രിമ്മർ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം എങ്ങനെയൊക്കെയാണ് അഴിക്കേണ്ടത് എന്ന്. ഈ 2 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. ഓരോ കമ്പനിയുടെയും വ്യത്യസ്തമായിട്ടായിരിക്കും അതിൻ്റെ ഫിറ്റിങ്ങുകൾ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ശ്രദ്ധിച്ച് അതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫിറ്റിംഗ് ഒന്ന് നോക്കിയിട്ട് നമ്മൾ ഓരോന്നായിട്ട് ശ്രദ്ധിച്ചഴിക്കുക. പ്രസ്സിങ് ആണ് ഇതെല്ലാം. 2 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പ്രസ്സിങ് ആണ്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഈ ബോഡി ഒന്ന് അഴിക്കാം. ഇത് ക്ലിപ്പ് ടൈപ്പാണ്. ഇത് നമ്മൾ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പ്രസ്സിങ് ആണ്. മേലത്തെ ഭാഗം പ്രസ്സിങ് ആണ്. ബോഡിയിലൊക്കെ സ്ക്രാച്ചസ് വീഴാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാണ് അഴിക്കാൻ. ക്ലിപ്പ് 6 ക്ലിപ്പുണ്ട്. മുകളിൽ 2, സെൻറ്ററിൽ 2, അടിഭാഗത്ത് 2. ഇനി അതിനൊരു സ്ക്രൂ ആണ് സെൻറ്റർ ഭാഗത്ത്. ആ മുകളിലെ പാർട്ട് അഴിക്കുന്നതിന് സെൻട്രലായിട്ട് ഒരു സ്ക്രൂ ആണുള്ളത്. അത് അഴിച്ചു കഴിഞ്ഞാൽ മുകളിലെ ഭാഗവും നമുക്ക് ഓപ്പൺ ചെയ്യാം. സ്വിച്ചിൻ്റെ മുകളിലത്തെ ഭാഗം ഇതാണ്. സ്വിച്ച്, ഓൺ ഓഫ് സ്വിച്ച്. ഇതിങ്ങനെയാണ് അഴിക്കേണ്ടത്. ഇനി അതിൻ്റെ ഉള്ളിലായിട്ടാണ് അതിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിനും ഒരു 6 സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മുകളിലത്തെ ആ ക്യാപ്പും കൊണ്ട് എടുക്കാൻ സാധിക്കും. മറ്റ് ട്രിമ്മറുകൾക്കൊന്നും ഇത്രയും സ്ക്രൂസൊന്നും വരാറില്ല. ഓരോ കമ്പനിക്കും ഓരോ ടൈപ്പിലാണ് അതിൻ്റെ ഫിറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ നമ്മളൊക്കെ ആദ്യം തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം എവിടേക്കാണ് സ്ക്രൂ ഉള്ളത്, എങ്ങനെയൊക്കെയാണ് അത് ഇരിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിച്ച് അഴിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഏകദേശം 20-25 മിനിറ്റോളം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ സ്പീഡിൽ ചെയ്തു പോയാൽ അത് കാണുന്നവർക്ക് അത് മനസ്സിലാവാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അല്പം സ്ലോയിൽ തന്നെ ചെയ്യുന്നത്. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകണം എന്നുള്ളത് കൊണ്ടാണ് വിശദമായി തന്നെ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിലുള്ള മറ്റു വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒക്കെ കാണണം എന്നും ഉറപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ വിടുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അതാത് സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഓരോ ഭാഗവും നമ്മൾ അഴിക്കുമ്പോഴൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് അഴിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലെ സെറ്റിങ്സ്. നമുക്ക് ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 2 ബാറ്ററിയാണ് ഇതിൽ 1.2 വോൾട്ടിൻ്റെ 2 ബാറ്ററിയാണ് വരുന്നത്. നമുക്ക് ഈ 2 ബാറ്ററിയും ഓരോന്നും വേറെ വേറെ ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ മിക്കവാറും ട്രിമ്മറുകളിലൊക്കെ ഒരു ബാറ്ററിയാണ് ഉണ്ടാവാറുള്ളത്. ഇതിൽ 2 ബാറ്ററി ഉണ്ട്. പ്ലസും മൈനസും നോക്കി ചെക്ക് ചെയ്ത് കൊടുക്കുക. 10 വോൾട്ടിലാണ് വയ്ക്കേണ്ടത്. ഒരു ബാറ്ററി വർക്ക് ചെയ്യുന്നുണ്ട്, ഏകദേശം 1 വോൾട്ട് ഉണ്ട് അതിൽ. ഒരു ബാറ്ററി പോയിട്ടുണ്ട്. അത് ബാറ്ററിയിൽ കറണ്ട് തീരെ കാണുന്നില്ല. രണ്ട് ബാറ്ററിക്ക് 2.4 വോൾട്ട് വരേണ്ട അടുത്ത് 1 വോൾട്ട് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഒരു ബാറ്ററി ഇതിൽ പോയിരിക്കുകയാണ്. ബാറ്ററി ഷോർട്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ചാർജും എടുക്കാത്തത്. അപ്പോൾ നമുക്ക് ഒരു ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ ഈ ട്രിമ്മർ നമുക്ക് ശരിയാക്കി എടുക്കാം. ഇതിൻ്റെ ഈ സോൾഡറിങ് അല്ലത്, ഇത് സ്പോട്ട് വെൽഡിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സോൾഡറിങ് ചെയ്ത് ഹീറ്റ് ചെയ്ത് അഴിച്ചെടുക്കാൻ സാധിക്കില്ല. നമുക്ക് ഇത്തരത്തിലുള്ള അഴിക്കാൻ സാധിക്കുകയുള്ളൂ. ബാറ്ററികൾ തമ്മിൽ വേർപെടുത്തണം. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി ഒന്ന് മാറ്റാം. ഈ ബാറ്ററി വയ്ക്കാം. ഇത് റീചാർജബിൾ ബാറ്ററിയാണ്. 1.2 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണിത്, പുതിയതാണ്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാറ്ററി വയ്ക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ പ്ലസ്സിലും മൈനസിലും അല്പം ലെഡ് വെച്ചൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. soldering paste. ബാറ്ററിയുടെ ഒരു ഭാഗം പ്ലസും മൈനസും തമ്മിൽ യോജിപ്പിക്കണം. ഇനി നമുക്ക് ഈ ബാറ്ററി ഈ ബോർഡിലേക്ക് കണക്ട് ചെയ്യാം.
ഈ ക്ലാമ്പ് നമുക്ക് ബോർഡിലേക്ക് വെച്ച് കൊടുക്കാം. ബാറ്ററിയുടെ പോസിറ്റീവ് വശം വരുന്ന ഭാഗമാണ്. നമുക്ക് ആദ്യം ഈ പോസിറ്റീവ് ക്ലാമ്പിനെ നമുക്ക് ഈ ബോർഡിലേക്ക് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്ററിയുമായിട്ട് കണക്റ്റ് ചെയ്യാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകാൻ സാധിക്കില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കത് പ്രയോജനപ്പെടുകയുള്ളൂ. ഇനി നമുക്ക് ഈ ബാറ്ററി ബോർഡുമായിട്ട് കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ബാറ്ററിയുടെ പോസിറ്റീവ് കണക്ഷൻ കൊടുക്കേണ്ടതാണ്. ആ ബാറ്ററിയുമായി ആ ക്ലിപ്പ് ബാറ്ററിയുമായിട്ട് സോൾഡർ ചെയ്യണം. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. നമ്മൾ ബാറ്ററി മാറ്റിയിട്ടുണ്ട്, പുതിയ ബാറ്ററി വെച്ച് കൊടുത്തു. ക്യാബിനറ്റിൻ്റെ സൈഡ് അല്പം കട്ടായി പോയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്ക്രൂ എല്ലാം ഇട്ട് കൊടുക്കാം.
പ്രിയമുള്ളവരെ, നമ്മുടെ ട്രിമ്മർ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് അതിലൊരു ബാറ്ററി ഷോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചാർജിങ് എടുക്കാതിരുന്നത്. സ്പീഡും വളരെ കുറവായിരുന്നു. ഇപ്പോൾ നമ്മുടെ ട്രിമ്മർ ആ പ്രശ്നമെല്ലാം പരിഹരിച്ച് നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.